ഇന്ന് നമ്മൾ ഒരു ക്ലയന്റ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രം ട്രിവാൻഡ്രം ടു പട്ടാമ്പി മലപ്പുറം വരെ മെയിൽ മാൽട്ടീസ് പപ്പിയെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഡെലിവറി ചെയ്തിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോ ആണ്. മാൽട്ടീസ് പപ്പീസ് വളരെ പ്ലേഫുള്ളും അഫെക്ഷനേറ്റും അഡാപ്റ്റബിളും ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡ് ആണ്. അപ്പിയറൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ലോങ് സിൽക്കി വൈറ്റ് കോട്ടഡും ഡാർക്ക് റൗണ്ട് ഐസും കോമ്പാക്ട് ബോഡിയും ഫ്ലോപ്പി ഇയേഴ്സുമാണ് ഇവർക്കുള്ളത്. ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. വിത്ത് KCA വിത്തൗട്ട് KCA പപ്പീസ് അവൈലബിൾ ആണ്. അതുപോലെ ഓൾ ഇന്ത്യ ഓൾ കേരള സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്.